ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ ജോസ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ ഫില്ലിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് പല കുട്ടികളും ഏതൊക്കെ ഓപ്ഷനാണ് സാറ് സജസ്റ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എൻ്റെ സജഷനാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടിടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള എൻ്റെ കമൻറ്റ്സ് അതിൽ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കേണ്ടത് SPA ഡൽഹി എന്നാണ് പറയുക. കാരണം ഞാൻ ഇന്ത്യയിലത്തെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആർക്കിടെക്ചറിൽ. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള പ്ലേസ്മെൻറ്റുകളും മറ്റു കാര്യങ്ങളും നമുക്കുള്ള സ്റ്റുഡൻസിന് വേണ്ടി കിട്ടുന്ന ഒരു അലുമിനി സ്ട്രെങ്ത്തിൻ്റെ പവറൊക്കെ ടോപ്പായി നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് SPA ഡൽഹി എന്ന് പറയുന്നത്. സെക്കൻഡ് ഓപ്ഷൻസ് പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ പോലും SPA ഭോപ്പാലും SPA വിജയവാഡയാണ് സെക്കൻഡും തേർഡ് ഓപ്ഷനായിട്ട് വയ്ക്കുക. അപ്പോൾ ചില കുട്ടികൾക്ക് നമ്മൾ സൗത്ത് ഇന്ത്യ ആയതുകൊണ്ട് നാട്ടിലേക്ക് വരേണ്ട കാര്യങ്ങളും തിരിച്ചു പോകേണ്ട യാത്രാ സൗകര്യങ്ങളൊക്കെ കൂടുതൽ സൗകര്യമുള്ളത് SPA വിജയവാഡയാണ്. പക്ഷേ കുറച്ചും കൂടി നല്ലൊരു അക്കാദമിക്സ് വരുന്നത് SPA ഭോപ്പാലാണ്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്നും കൂടി ഒന്ന് നന്നായിട്ട് ആലോചിച്ചിട്ട്, കാരണം ഇപ്പോൾ നമ്മൾ വൺസ് പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് വരണമെങ്കിൽ ഇപ്പോൾ SPA വിജയവാഡയ്ക്കാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ലീവ് ഉള്ളപ്പോഴൊക്കെ നാട്ടിലേക്ക് വരുന്നത് പോസിബിൾ ആയിരിക്കും. മറിച്ച് SPA ഭോപ്പാലോ SPA ഡൽഹിയോ ആണെങ്കിൽ നമുക്ക് മിനിമം ഒരു 1 വീക്കൊക്കെ ഹോളിഡേ കിട്ടുമ്പോൾ മാത്രമായിരിക്കും നാട്ടിലേക്ക് വരാനൊക്കെ പറ്റുക. അപ്പോൾ അത്തരം ഫാമിലി മാറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ കൂടി ഒന്ന് കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ആ ഓപ്ഷൻസുകൾ വയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വരുത്തേണ്ടത്. ഫോർത്ത് ഓപ്ഷൻ ഞാൻ NIT കാലിക്കറ്റാണ് വയ്ക്കുന്നത്. ഫിഫ്ത്ത് ഓപ്ഷൻ NIT ട്രിച്ചിയാണ് വെക്കുന്നത്. അപ്പോൾ NITസിനെ പറ്റി പറയുമ്പോൾ കുറച്ചും കൂടി എൻജിനീയറിങ് സ്കിൽസും കൂടി സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് NITസ് അക്കാദമിക്സ് പറയുമ്പോൾ. മറിച്ച് SPSന്റെ അക്കാദമിക് പറയുമ്പോൾ കൂടുതൽ ഡിസൈനിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു അക്കാദമിക്സ് ആണ് SPSന്റെ അക്കാദമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ NITസ് സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. മറിച്ച് NIRF റാങ്കിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ NITസ് ആയിരിക്കും ചില SPSനെക്കാട്ടിലും മുകളിൽ നിൽക്കുന്നത്. ഓക്കെ, പിന്നെ ഫീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 1 ലാഖിന് താഴെ വരുമാനമുള്ളവർക്കൊക്കെ ഡയറക്റ്റ് സ്കോളർഷിപ്പ് ഉള്ളൊരു സ്ഥലമാണ് NIT. മറിച്ച് SPS എന്ന് പറയുമ്പോൾ നമ്മളവിടെ ചെന്നതിന് ശേഷമാണ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടത്. ആ സ്കോളർഷിപ്പുകളെല്ലാം തന്നെ കിട്ടുന്ന 100% നമുക്ക് ഷുവറിറ്റി പറയാനായിട്ട് പറ്റില്ല സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അപ്പോൾ 1 ലാഖിന് താഴെയുള്ളവർക്ക് ഒരു ഫീസ്, 5 ലാഖിന് താഴെയുള്ളവർക്ക് വേറൊരു ഫീസ്, 5 ലാഖിനബോൾ ഉള്ളവർക്ക് വേറൊരു ഫീസ് സ്ട്രക്ചർ. ആ ഒരു രീതിയിലാണ് NIT ഫീസ് സ്ട്രക്ചർ. അപ്പോൾ ഫീസ് സ്ട്രക്ചറിനെ പറ്റിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ അത്തരം കാര്യങ്ങളിലൊരു ഫൈനലായിട്ടുള്ള ഡിസിഷൻ എടുക്കാം. ഓക്കെ, അതിനിപ്പോൾ ഞാൻ അടുത്ത സജഷൻസ് പറയുമ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് റാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇട്ടിട്ടുള്ളത് MNIT ജയ്പൂർ, VNIT നാഗ്പൂർ, MNIT ഭോപ്പാൽ, NIT ഹമീർപൂർ, NIT റായ്പൂർ. പക്ഷെ ഞാൻ ബേസിക്കലി കുറച്ചും കൂടി മലയാളികളൊക്കെ കൂടുതലുള്ള സ്ഥലം എന്ന രീതിയിൽ NIT ഭോപ്പാലിൽ ഞാൻ കുറച്ച് മുകളിലേക്ക് സജസ്റ്റ് ചെയ്യും. ബാക്കി സ്ഥലങ്ങൾ മലയാളികളില്ലെന്നല്ല, ഈവൺ NIT ജയ്പൂരും NIT നാഗ്പൂരും ഒക്കെ നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ഉണ്ട്. അപ്പോൾ NIT റായ്പൂർ വളരെ മുമ്പ് തന്നെ നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം കോളേജസ്സാണ് ഞാൻ top 10 സെലക്ഷനിലേക്ക് കൊണ്ടുവരുന്നത്. ബാക്കിയുള്ള ഓപ്ഷൻസുകളും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾക്ക് അനുസരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ പോകാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങൾ വെറുതെ കൊടുക്കരുത് എന്നുള്ളൊരു സജഷനും കൂടി എനിക്കുണ്ട്. കാരണം നമ്മൾ വൺസ് കൊടുത്തിട്ട് നമുക്ക് ആ സീറ്റ് കിട്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താവും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൺസിഡർ ചെയ്യുക. ഇനി പല കുട്ടികളും എന്നോട് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുത്ത് അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങണോ വേണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബോർഡർ ലൈനാണ് കിട്ടാൻ സാധ്യത കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്നൊരു അഡ്വാൻറ്റേജ് കിട്ടും അടുത്തപോലെ എക്സാം എഴുതുമ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആലോചിച്ച് സ്വന്തമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് സജഷനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.